അസ്സലാമലൈക്കും. ഹായ് വ്യൂവേഴ്സ്, ഇന്നൊരു ചിക്കൻ കടായി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ഞാനിവിടെ 1 കിലോ ചിക്കൻ ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മല്ലിയില, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സവാള, 2 തക്കാളി, 2 ക്യാപ്സിക്കം, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീം. പിന്നെ അതിലേക്ക് കടായി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ മല്ലിയും 3 മുളക്, ഒരു മുളക് ആദ്യം ഇടാനാണ്, 2 മുളക് മസാലയ്ക്കും. പിന്നെ കുറച്ച് ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്, 2 ഏലക്കായ, ചെറിയൊരു കഷ്ണം കറുവപ്പട്ട, 3-4 കറുവപ്പൂവ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഓയിലും ഉപ്പും. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്ക് ഗ്യാസിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ടൊമാറ്റോ എടുത്തിട്ട് പ്യൂരി ഉണ്ടാക്കണം. ഗ്യാസ് ഓൺ ചെയ്യാണ്. അതിലേക്ക് 2 ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇത് തളിച്ച് അത് ചൂടാറിയിട്ട് മിക്സി തോലൊക്കെ കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ചൂടാക്കാണ്. പാൻ ചൂടായിട്ട് ഇതിലത്തെ ഇതിന്ന് 1 മുളക് മാറ്റി വെക്കുക. ബാക്കി 2 മുളകും സാധനങ്ങളും കൂടി ഈ ചൂടായ പാനിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇത് പൊടിച്ചെടുക്കാനുള്ളതാണ്. നല്ലോണം പൊടിയണ്ട, എന്നാലും ഒന്ന് ചൂടാക്കി എടുക്കണം. ചൂടായിട്ടുണ്ട്. ഇനി പാത്രത്തേക്ക് മാറ്റുക. സാധനങ്ങളൊക്കെ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഓയിൽ ഒഴിക്കണം. ഈ ഓയിലിലേക്ക് നമ്മൾ 2 സവാള എടുത്തിരുന്ന് അതിന്ന് 1 സവാള എടുത്ത് ചെറുതാക്കി നുറുക്കിയിട്ട് അത് ചേർത്ത് കൊടുക്കും. മുളക് മാറ്റി ചെയ്യുന്നത് അതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാണ്. സവാള ഇത് വരട്ട് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിമിൽ ഓയിലാക്കിയൊക്കെ മറക്കരുത്, കരിഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് ചിക്കൻ ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിക്കുക. പിന്നെ അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചിരുന്ന കടായി മസാലക്കുള്ളതെല്ലാം ചൂടാറും. അത് പൊടിച്ചെടുക്കാം. ടൊമാറ്റോ ആയാൽ അതുകൊണ്ട് പൂരി ഉണ്ടാക്കാം.
ഏകദേശം വേവാനുള്ള സമയമായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. വേവായിട്ടുണ്ട്. നല്ലോണം വെന്തുടയണ്ട. ഈ ടൊമാറ്റോ പ്യൂരി ഇത് ചേർത്തിട്ട് ഒന്നുകൂടി വേവിക്കണം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി എടുത്ത് വെച്ചത് ഇട്ടെടുക്കാം. പിന്നെ നമ്മുടെ ഉണ്ടാക്കി വെച്ചിരുന്ന കടായി മസാലയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ചേർക്കും. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കാശ്മീരി മുളക് പൊടി ഒന്ന് പേസ്റ്റ് പോലെ ആക്കി എടുക്കുക. ഒന്നും കൂടി കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി ചേർക്കും. വെന്ത് വന്നിട്ടുണ്ട്. നല്ല റെഡിഷ് കളറായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം, ഒരു സവാള മാറ്റി വെച്ചിരുന്നില്ല, അതും വലിയ പീസായിട്ട് നുറുക്കിയത് ഇടും. എനിക്ക് ക്യാപ്സിക്കത്തിൻ്റെ ഇത് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ക്യാപ്സിക്കം കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത്രയും ക്യാപ്സിക്കം എടുക്കണ്ട. ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതും അധികം ഓവർ കുക്ക് ആവണ്ട. പകുതി വെന്താൽ മതി. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാണ്. ഇത് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ചെടുക്കാം. ഭംഗിയാ കാണാൻ, ഇതിൽ ടേസ്റ്റും ഉണ്ടാവും. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ തേങ്ങാപ്പാൽ, ഇതിൽ ഒന്നാം പാൽ എടുത്താലും മതി. മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ മാറ്റി വെച്ചിരുന്ന കടായി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇനി പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മല്ലിയില വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് എല്ലാവരും ട്രൈ ചെയ്യുന്നേ. ചപ്പാത്തിൻ്റെ, പൊറോട്ടൻ്റെ, നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.